ഗംസ് നല്ലതാണോ? അതുകൊണ്ട് വായക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്കുള്ളൊരു ഡൗട്ടാണത്. എങ്കിൽ ഗംസ് നമ്മുടെ വായിൽ വളരെ നല്ലതാണ്. നമ്മളെ ഓവറോൾ ഗം ഹെൽത്തിനും നമ്മളെ സലൈവ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. സലൈവ ഇൻക്രീസ് ആയതുകൊണ്ട് നമുക്കെന്താ ബെനിഫിറ്റ് എന്നല്ലേ? സലൈവൻ്റെ pH മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മൾക്ക് കാരിയസ് ഉണ്ടാകാനുള്ള ചാൻസ് കുറയ്ക്കാനൊക്കെ വളരെ ബെനിഫിറ്റ് ഉള്ളതാണ്. അതുമാത്രമല്ല, സൈലിറ്റോൾ അടങ്ങിയ ഗംസ് ആണെങ്കിൽ അത് നമുക്ക് കാരീസ്, ചെറിയ എന്തെങ്കിലും കാരീസ് ആണെങ്കിൽ അതിനെ റീമിനറലൈസേഷൻ ഹെൽപ്പ് ചെയ്യും, പ്ലാക്കിൻ്റെ അക്യുമുലേഷൻ കുറയ്ക്കും. അങ്ങനെ കുറേ അധികം ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇനി ഗംസ് മടി കൂടാതെ ചൂസ് ചെയ്യും.